ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ബച്ചിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ കായ് കട്ട്ലേറ്റ് ആണ്. അപ്പോൾ കായ് കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് വലിയ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് നന്നായി ഉടച്ചു കൊടുക്കാം. ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും നമുക്ക് വറുത്തെടുക്കാം. അതിനെ ഞാനിവിടെ 6 ടീസ്പൂണോളം നെയ്യെടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം അല്പം മുന്തിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് ചിരവിച്ചിട്ടുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ അല്പം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 6 ടീസ്പൂണോളം പഞ്ചസാര ചേർക്കാം. ഈ മിക്സ് നമുക്ക് നമ്മുടെ പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി നമുക്ക് ഇതിനെ കുഴച്ചെടുക്കാം. ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് കട്ട്ലറ്റ് രൂപത്തിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. കോട്ടിങ്ങിന് വേണ്ടി ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പോളം പാല് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഓരോ കട്ട്ലേറ്റും നമ്മുടെ മുട്ടയുടെ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലേറ്റും ചെയ്തെടുക്കാം. അപ്പോ കട്ട്ലേറ്റ് ഒക്കെ ഞാൻ ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ കുറച്ച് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ടുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.